ഇതുകൊണ്ടില്ല ചെമ്പല്ലി കയറി ജിഗാണ് കേട്ടോ നമ്മ വാമീന് വേണ്ടി കാസ്റ്റ് ചെയ്തേന് അതിനകത്താണ് ചെമ്പല്ലി കയറി. ഹായ്, സൈക്കോ ആംഗ്ലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പൊ എന്റെ പേര് നിസാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടി. ചെമ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചെമ്പല്ലി ഇട്ടുണ്ട്, അതുപോലെ നമ്മളൊരു സുഹൃത്തിനൊരു ചെമ്പല്ലി ഇട്ടുണ്ട്. അത് ഭയങ്കര രസമാണ്. അപ്പൊ വീഡിയോ കണ്ടേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ പോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വാമീനെ പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ത്യൻ സാൽമൺ, ത്രെഡ് ഫിൻ സാൽമൺ എന്നൊക്കെ പറയുക, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്ന രാവിലെ ഏകദേശം വീട്ടിൽ നിന്ന് ഇറങ്ങി. 5 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മൾ ഒരു 5:50 ആയപ്പോൾ ഈ സ്പോട്ടിലെത്തി. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവർ മൗത്ത്, അഴിമുഖൻ, വെള്ളം പുഴയിലോട്ട് കയറി ഇറങ്ങിപ്പോകുന്ന ഒരു സ്പോട്ടാണ്ട. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ആക്ടിവിറ്റി ഉണ്ടാവാറുണ്ട് സാൽമണിൻ്റെ. കഴിഞ്ഞ ദിവസം നമുക്ക് ആക്ടിവിറ്റി ചില സമയത്ത് നല്ല രീതിയിൽ കാണിക്കും. നമുക്ക് ഒന്ന് രണ്ട് ദിവസം നല്ല രീതിയിൽ ആക്ടിവിറ്റി കാണിച്ചത്, പക്ഷെ ഒന്നും നമുക്ക് എറിഞ്ഞാൽ എത്താത്ത ദൂരത്തിലായിരുന്നു ആക്ടിവിറ്റി ഉണ്ടായിരുന്നത്, അത്രയും ലോങ്ങിൽ. പിന്നെ അതിൻ്റെ ശേഷം നമുക്കൊരു ജിഗിനകത്ത് വാമീൻ കിട്ടിയാൽ കണ്ടിട്ടുണ്ട്, 1 kg സൈസ് വരുന്ന ഒരു വാമീനെ കിട്ടിയ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി, ഫസ്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കയറി കണ്ടോക്കെ കേട്ടോ. ഈ സീസണിൽ നമുക്ക് ഫസ്റ്റ് ഒരു വാമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ആ വാമീനെ തന്നെ ടാർഗറ്റ് ചെയ്ത് വന്നായിരുന്നു. എന്താ പറയുക, നിങ്ങൾക്ക് അവിടെ മുകളിൽ ഒരു തോണി എടുക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. നേരെ മുന്നിലായിട്ട് അവർ വലക്കാരാണ്, അതായത് ഒഴുക്ക് വല എന്ന് പറയും. 2-3 ലെയറായിട്ട് ഒഴുക്ക് വല ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ് പുഴൻ്റെ സൈഡിൽ നിന്ന്, ഈ റിവർ മൗത്തിൽ നിന്ന്, അതായത് ഈ വെള്ളം പാസേജിങ്ങുള്ള സ്ഥലത്ത് നിന്ന് ഒഴുക്ക് വല അങ്ങോട്ട് ഇറക്കി വിട്ടിരിക്കുക. അപ്പോൾ ഈ ഒഴുക്ക് വല ഇറക്കിയിട്ട കാരണം കൊണ്ട് നമുക്ക് മീൻ ഇങ്ങോട്ടും കയറില്ല, പിന്നെ ഉള്ള മീനാണെങ്കിൽ ആ വലനകത്ത് കുടുങ്ങുകയും ചെയ്യും. 2-3 ലെയറുണ്ട്, 2-3 വല ആയിട്ടാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ വന്ന പാടനെ ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ സകലം മൂടും പോയി. ജിഗൊക്കെ കാസ്റ്റ് ചെയ്യാന്നൊക്കെ കരുതി വന്നതാണ്, ജിഗും പോപ്പറൊക്കെ ഒന്ന് ട്രൈ അയച്ചിട്ട് വന്നതാണ് സാൽമണിന് വേണ്ടി. പക്ഷേ സകലം കൂടും പോയത് കണ്ടപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ കയ്യിൽ ഷ്രിമ്പ് ഉണ്ടായിരുന്നു, ലൂക്കാനയുടെ ലൈവ് ചെമ്മീൻ ചെല്ലിപ്പോൾ. അപ്പോൾ അതാണ് നമ്മൾ പിന്നെ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇൻട്രോ കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം നമുക്കുള്ള പ്രതീക്ഷ മൊത്തം പോയി അത് വന്നോട് കൂടിയിട്ട്. നമ്മൾ വിചാരിച്ച് വന്നത് സാൽമൺ ആണെങ്കിലും എല്ലാം ഈ ഒരു വല കണ്ടോട് കൂടിയിട്ട് നമുക്ക് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ജെല്ലിപ്പിളും എടുത്തിട്ട് കാസ്റ്റ് ചെയ്തു ഫസ്റ്റ് എയർ, അതിൽ നമുക്ക് ആ ഒരു മീൻ അടിച്ചു. അതിലൊക്കെ വിഷ്വൽസാണ് ഇപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം മുൻകൂട്ടി നമ്മളിങ്ങനൊരു വീഡിയോ ഇത് കുറേ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ പാർട്ടിൽ നമ്മളൊരു വോയിസ് കൊടുത്ത് നിങ്ങൾക്കൊരു കാര്യം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കണ്ടിന്യൂ ചെയ്തൊക്കെ. വെയിലാവേണ്ടിയത് ചെമ്പെട്ടിന്ന് ഒന്ന് നിക്ക് മീനെ അടിപൊളി. ഇപ്പൊ എറിഞ്ഞിട്ടുള്ളു ഫസ്റ്റ് എയറാണ്. അതെ പറഞ്ഞിങ്ങളല്ലേ ഇവിടെ ജെല്ലിപ്പിളിട്ട് എറിഞ്ഞത് ഫസ്റ്റ് എയറ്. ഞാൻ ഇപ്പൊ മൂപ്പരോട് പറഞ്ഞിട്ടുള്ളു, ഞാൻ ഇവിടെ നിക്കട്ടെ, നിങ്ങള് ഞാൻ ഇപ്പൊ ചോദിച്ചതാണ്, ഞാൻ അവിടെ നിന്ന് ഇട്ടങ്ങൾ വരണ്ടോ എന്ന്. ഏയ് ചേർന്നു മീനെ നടങ്ങ് മീനെ, ഞാൻ അവിടുന്ന് ജിഗ് അറിയാൻ പറ്റില്ലല്ലേ. ഏതായാലും ഷിപ്പ് അറിയാൻ പറഞ്ഞിട്ട് വന്ന് നിന്നാ കണ്ടില്ല, അടിപൊളി ചെമ്പല്ലിട്ടാ, അടിപൊളി ചെമ്പല്ലി അറിയാ, റെഡ് കളർ ചെമ്പല്ലി. നമുക്ക് ഒരു ചെമ്പല്ലി കയറിയിട്ടാ, ഇത് കണ്ടില്ലേ, ഫസ്റ്റ് കയറി തന്നെയാണ്. കാരണം നമ്മൾ സാൽമണിന് വേണ്ടി ട്രൈ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ കോഴിക്കോല ഇട്ടപ്പോൾ നമുക്ക് ഇവിടുത്തെ കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെ, ഒരു കുഴപ്പമില്ലാത്ത ചെമ്പല്ലിയാണ്, ജെല്ലി ബ്ലൂവിനകത്താണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ജെല്ലി ബ്ലൂവിനകത്താണ് കിട്ടിയിട്ടുള്ളത്, ഒരു 1 kg മേലെ ഉണ്ടാവും. അടിപൊളി. എന്തായാലും അപ്പോൾ ഇനിയും കാസ്റ്റ് ചെയ്ത് നോക്കാം, അധികം സമയമൊന്നും ആയിട്ടില്ല നമ്മൾ വന്നിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉക്കൊക്കെ നല്ല രീതിയിൽ ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ,
അടിപൊളി. 17 ഗ്രാമിൻ്റെ ജെല്ലി ബ്ലൂ ലുക്കാന ലൈവ്ചെമ്മീൻ ജെല്ലി ബ്ലൂ ആണേ. അപ്പം അതിനകത്ത് കിട്ടിയിട്ടുള്ള ചെമ്പല്ലിയാണ് കേട്ടത്. ഇത് 1 kg കുറച്ചും കൂടി കൂടുതലുണ്ടാവും. എത്തിയിട്ടില്ല ഒരു ഒരാളുണ്ടാവുള്ളൂ. നമ്മളെ ബാബു ചിലപ്പം വരും എന്ന് പറയുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ വലയിൽ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ഇനിയും കാസ്റ്റ് ചെയ്ത് നോക്കട്ടാ. അത് നമ്മളത് ഫസ്റ്റ് ചേർത്തന്നെ ഉണ്ട്. നമുക്ക് ആ മീനച്ച് നമ്മൾ രണ്ടാമതും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കയറുന്നു. ആ ബാബോ വരുന്നത് അല്ലാതെ വെറുതെ കുളിപ്പിക്കും. കുറച്ചു നേരത്തിന് അവിടെ നിന്നാ ചെയ്ത അവിടെ നിന്നാലേ ചിലപ്പോ കുളിപ്പിച്ചു വിടൂ. നല്ല അളക്കായിക്കണ് ഒന്ന് എറിയാന്ന്. അതിന് എത്തൂലെന്നാണ്, അത് കുറെ നേരം കാണാണ്. ഞാൻ ആ മൂപ്പ ജിക്ക് ഉണ്ടാന്ന് അറിയണ്ടപ്പോൾ ഏകദേശം മീൻ അടിച്ചായിരുന്നു. അങ്ങനെ മീനടിയിലുണ്ട് ജിഗിലാ 1.5 വരില്ലാണ്ട് ആ സൈസെല്ലാം ഇങ്ങനെ കേറും. കൊടുക്കുന്നുണ്ടെങ്കിലോ നോക്കാല. പറഞ്ഞിട്ടുള്ളൂ ഒരു തട്ടുമ്പോ കിട്ടിട്ടാന്ന്. മാമിൻ തന്നെയാണ് നോക്ക ബാബ. ചെമ്പല്ലിയാണ് അടിപൊളി. എന്നിട്ട് വിട്ടുകൊടുത്ത ഒരാൾ ഉള്ളു പോയിട്ടൊന്നുമില്ല. വിട്ടുകൊടുത്തിട്ടേ അവരും വേണ്ട ജിഗിനകത്താണ് ചെമ്പല്ലി എറിയിക്കണേ. അവിടുന്ന് അടിച്ചു ചെയ്തേ അവിടുന്ന് അടിച്ചില്ലേ. ആ അവിടുന്ന് അടിച്ചേ ആ റേഞ്ചിന്ന് ചെമ്പല്ലി കയറി ജിഗാണ് കേട്ടോ. നമ്മ വാമീന് വേണ്ടി കാസ്റ്റ് ചെയ്തേന് അതിനകത്താണ് ചെമ്പല്ലി കയറി. അതേ മുന്നേ നമ്മളെ കണ്ടിട്ടുണ്ടാവും കമറാക്ക നമ്മളെ സ്നേക്കഡ് ഫിഷിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ മൂപ്പേർ കാണാൻ ചെമ്പല്ലി കയറി ഇത് എവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ ചെമ്പല്ലിയുടെ വലയിലുണ്ട് മൂപ്പര് കിട്ടിയതാ കണ്ടില്ല അടിപൊളി.